കൂട്ടുകാരെ, ഇന്ന് ഞാൻ ക്ലേ വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. കുറേ കളർ ക്ലേ എൻ്റെ കയ്യിൽ ഉണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഗ്രേ കളറും പിന്നെ പർപ്പിളുമാണ്. ബാക്കി എല്ലാ കളറും ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഈ 3 കളറ് ഞാൻ ഉപയോഗിച്ചതാണ്. ഇത് 5ഉം ഞാൻ ഉപയോഗിച്ചതാണ്. ബാക്കിയുള്ളത് മാത്രമേ ഉപയോഗിക്കാത്തുള്ളൂ. ഇനി നമുക്ക് ഈ പർപ്പിൾ കളറ് നമ്മുടെ മരത്തിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാം. 2 ഷേപ്പ്സ് ഉണ്ട്. നമുക്ക് മരത്തിൻ്റെ ഷേപ്പ് വെക്കാം. ഇങ്ങനെയാണ് വെക്കേണ്ടത്, ഇങ്ങനെയല്ല. എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കളറിൽ നമുക്ക് ആക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനത്തെ രീതിയിൽ വലുതായിട്ടുണ്ട്. ഇനിയും നമുക്ക് പുരട്ടിയിട്ട് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് താറാവിൻ്റെ ഷേപ്പ് വെച്ച് നോക്കാം. ഓക്കെ, കറക്റ്റ് തന്നെയാണ്. നമുക്ക് ഇത് അമർത്തി കൊടുക്കാവുന്ന, എന്നിട്ട് ഇത് അമർത്തിയിരിക്കുന്നു ഞാൻ. ഇനി അത് എടുക്കാൻ കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. അയ്യോ, അത് എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അത് അതേമാതിരി നമ്മൾ തിരിച്ചു വയ്ക്കുക. നമുക്ക് ട്രീ തന്നെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ട്രീൻ്റെ ഷേപ്പ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതും ഇപ്പോഴാകും. താങ്ക് യു.